हरे कृष्णा ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्तस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. 11ാമത്തെ ചാപ്റ്റർ അല്ലേ നമ്മള് അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. ഇതിൽ നമ്മള് ദാസഭാവത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതില് ഇത് വായിച്ചില്ല അല്ലേ? ഇത് പറഞ്ഞില്ലല്ലോ? ഇത് പറഞ്ഞോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനമനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തന്മാർ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്? ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തന്മാർ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനമനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തർ എന്നാണ് വിളിക്കുന്നത്. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തരല്ല. എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കുന്നു. അത്തരം അഭിലാഷങ്ങളൊന്നുമില്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരായി ഗണിക്കും. അപ്പൊ ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാല് ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരെയാണ് ശുദ്ധ ഭക്തന്മാർ അല്ലെങ്കിൽ ഭാഗവതന്മാരെന്ന് പറയുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഭാഗവതന്മാർ അല്ലെങ്കിൽ ശുദ്ധ. മാതാജി, ഒരു സംശയം. പ്രത്യക്ഷമായി സേവിക്കാന്ന് പറഞ്ഞ വിഗ്രഹ ആരാധനയാണോ ഉദ്ദേശിച്ചത്? അല്ല, ഭാഗവതന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭാഗവത അനുസരിച്ച് ജീവിക്കാന്ന് പറയും നമുക്ക്. അതായത് ഭാഗവതത്തിൽ പറയുന്ന പോലെ, അതായത് നമ്മള് ഫുൾ ഏതൊരു രീതിയിലും നമ്മള് ഒരു തികഞ്ഞ ഭക്തനായിരിക്കുക, അങ്ങനെ. അതാണ് പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ഭാഗവതത്തിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ ജീവിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് ആ രീതിയിൽ തന്നെ ജീവിക്കുക. അങ്ങനെയുള്ളവരാണ് ഭാഗവതന്മാർ എന്ന് പറയുന്നത്. അങ്ങനെ, അതായത് നമ്മൾ പറയുന്നുണ്ട് രണ്ട് ഭാഗവതം, ഒന്ന് വ്യക്തി ഭാഗവതം, ഒന്ന് ഗ്രന്ഥഭാഗവതം. ഗ്രന്ഥവും വ്യക്തി ഭാഗവതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗവതം അനുസരിച്ച് ജീവിക്കുക. ഭാഗവതത്തിൽ എങ്ങനെയാണോ ഒരു ഭക്തൻ ജീവിക്കുകയാണെന്ന് പറയുന്നത് അതേ രീതിയിൽ ജീവിക്കുന്ന വ്യക്തി, അതാണ് ഭാഗവതന്മാരെന്ന് പറയുന്നത്. പ്രത്യക്ഷമായി സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാരെന്ന് പറയുന്നു. അവര് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്ന് തന്നെയായിരിക്കും. അതായത് ഇപ്പൊ നമ്മള് പറയണ മാത്രമേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്യണം നമ്മൾ പറയാണ്, പക്ഷെ നമ്മളത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നില്ല. ഭാഗവതന്മാർ എങ്ങനെയാണത്? അത് പ്രത്യക്ഷത്തിൽ കൊണ്ടുവരാണ് ചെയ്യുന്നത്. മനസ്സിലായുണ്ടോ വ്യത്യാസം? മനസ്സിലായോ? ഇപ്പൊ നമ്മള് ഗുരുക്കന്മാര് അല്ലെങ്കിൽ നമ്മളിപ്പോ ചിന്തിക്കുക, നമ്മളിപ്പോ പറയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നു, പക്ഷെ നമ്മളത് പ്രാക്ടിക്കലി ചെയ്ത് കാണിക്കുന്നില്ല. പ്രത്യക്ഷത്തിൽ ചെയ്ത് കാണിക്കുന്ന വ്യക്തിയാണ് ആര്? ഭാഗവതൻ. ക്ലിയർ ആയോ മാതാജി? അവരെ ഭക്തന്മാരായി കണക്കാക്കുന്നു. അത്തരം അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരായിട്ട് ഗണിക്കും. അപ്പൊ എപ്പോഴാണോ നമ്മൾ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ അവരെ ഭക്തന്മാരായിട്ട് പരിഗണിക്കുന്നത്. വർണ്ണാശ്രമ സമ്പ്രദായവും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളും ഭക്താത്മാക്കൾക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും അവരവരുടെ ആഗ്രഹം അനുസരിച്ച് ഐന്ദ്രിയ സംതൃപ്തനം നടത്താനും പാകത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം അവർ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അപ്പൊ വർണ്ണാശ്രമ സമ്പ്രദായങ്ങളും അതിനനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങളും ഭക്താത്മാക്കൾക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭൗതിക ലോകം ആസ്വദിക്കാനും അവരവരുടെ ആഗ്രഹം അനുസരിച്ച് ഇന്ദ്രിയ സംതൃപ്തി നടത്താനും ഉള്ള രീതിയിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം എന്താണ്? അത് അങ്ങനെ ചെയ്ത് പതുക്കെ അവിടേക്ക് ഉയർന്നു പോകുക, അവര് ആത്മീയ ബോധത്തിലേക്ക്, ആത്മീയ തലത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അറിയാതെ തന്നെ നമ്മൾ അതിലേക്ക് മാറാണ്, അപ്പൊ ആത്മീയ തലത്തിലേക്ക് മാറാണ് ചെയ്യുന്നത്.
ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യനെന്ന് ശ്രീല രൂപഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലും ഉള്ള പ്രാരംഭകൻ ഐന്ദ്രിയ സംതൃപ്തനത്തിൽ ഏറെ തൽപരനായിരിക്കില്ല. കുറഞ്ഞ പക്ഷം അയാളുടെ ഭക്തിയുടെ അളവിനേക്കാൾ താഴെയായിരിക്കും ഇന്ദ്രിയ സുഖങ്ങളിലുള്ള താല്പര്യം. എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ള പക്ഷം അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവൻ കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാകണം. ഇതും ഭഗവത് സേവനമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രീല രൂപഗോസ്വാമി വിവരിക്കുന്നത് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലുമുള്ള പ്രാരംഭകൻ ഐന്ദ്രിയ സംതൃപ്തനത്തിലേറെ തൽപരനായിരിക്കില്ല. അപ്പൊ ഒരു ചെറുതായിട്ടെങ്കിലും നമ്മളെ ഉള്ളില് ആ ഒരു സ്പാർക്ക് ഉണ്ടെങ്കിൽ, ആ ഒരു എന്താണ് സ്ഫുരണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവണമെന്നില്ല, ഇന്ദ്രിയ സംതൃപ്തിയില്, ഇന്ദ്രിയ താല്പര്യത്തിൽ, ഇന്ദ്രിയ വിഷയങ്ങളിൽ നമുക്ക് അത്ര താല്പര്യം ഉണ്ടായിരിക്കണം എന്നില്ല. കുറഞ്ഞ പക്ഷം അയാളുടെ ഭക്തിയുടെ അളവിനേക്കാൾ താഴെയായിരിക്കും ഇന്ദ്രിയ സുഖങ്ങളിലുള്ള അയാളുടെ താല്പര്യം ഭക്തിയുടെ അളവിനേക്കാൾ താഴെയായിരിക്കും. എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ള പക്ഷം അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവനും കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാകണം. ഇതും ഒരു ഭഗവത് സേവനമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അല്പമെങ്കിലും താല്പര്യം ഉണ്ട്, ഭഗവാനോട് കുറച്ചെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവനും കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാകണം. ഇതും എന്താണ്? ഇതും ഒരു ഭഗവത് സേവനമാണ്. ഈ ദാസഭാവം അതീന്ദ്രിയമാകുന്നത് എങ്ങനെയെന്ന് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. മനോവാക്കായങ്ങളെ കൊണ്ട്, മനസ്സ്, വാക്ക്, ശരീരം കൊണ്ട് സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിൽ അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, അവര് യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും പക്ഷെ അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും എന്താണ്? വിമുക്തരായിട്ട് കണക്കാക്കാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് സുഹൃത് ഭാവം. അപ്പൊ ഫസ്റ്റത്തെ ദാസഭാവമാണ് കണ്ടത്, രണ്ടാമത്തെ സുഹൃത്ത് ഭാവം. സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തരംതിരിക്കാം. എന്തൊക്കെയാണ് രണ്ടായിട്ട് തരംതിരിക്കുന്നത്? ഒന്ന്, ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കുന്നവരാണ് ഒന്നാമത്തത് ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നവര്. രണ്ടാമത്തത് ഭഗവാന്റെ അന്തരംഗ ദാസനായി പ്രവർത്തിക്കുന്നവര്. അപ്പൊ ഒന്നാമത്തെ ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നവര്, രണ്ടാമത്തെ ഭഗവാന്റെ അന്തരംഗ ദാസനായിട്ട് പ്രവർത്തിക്കുന്നവര്. അപ്പൊ രണ്ട് തരത്തില്, ഒന്ന് ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നവര്, രണ്ടാമത്തെ ഭഗവാന്റെ അന്തരംഗ ദാസനായിട്ട് പ്രവർത്തിക്കുന്നവര്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അതീന്ദ്രിയ വിധാനത്തിലെത്തും എന്നുള്ള ദൃഢബോധത്തോടെ അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളെയും ക്രമമായി പാലിക്കും. രണ്ടാമത്തെ രീതിയിലുള്ള ഭക്തി സൗഹൃദം ഭഗവാൻ സുഖകാംക്ഷിയായി തീരലാണ്. ഒരു ഉപദേശകന് ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അതീന്ദ്രിയ വിധാനത്തിലെത്തും എന്നുള്ള ദൃഢബോധത്തോടെ അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളെയും ക്രമമായി പാലിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമുള്ള, ഭഗവാനിൽ വിശ്വസിക്കുന്നു, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന് വിശ്വാസമുള്ള ഒരു ഭക്തൻ എന്താണ് പറഞ്ഞത്? അതീന്ദ്രിയമായ ഒരു തലത്തിലേക്ക് എത്തും എന്നുള്ള ദൃഢബോധത്തോടെ ആ വ്യക്തി എന്ത് ചെയ്യും? അതിന്റെ നിയമങ്ങള് അല്ലെങ്കിൽ അതിന്റെ ചട്ടവട്ടങ്ങളെല്ലാം ക്രമമായിട്ട് പാലിക്കും. രണ്ടാമത്തെ രീതിയിലുള്ള ഭക്തി സൗഹൃദം എങ്ങനെയാണ്? ഭഗവാൻ ഭഗവാന്റെ ശുഭകാംക്ഷിയായി തീരലാണ്. ഒരു ഉപദേശകന് ഏറ്റവും പ്രിയപ്പെട്ട ദാസനായിട്ട് ഭഗവാൻ സ്വീകരിക്കുന്നുവെന്ന് ഇപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാരാണ്? ഭഗവാനെ പറ്റി പ്രചരിപ്പിക്കുക, അതായത് ഭഗവാന്റെ ധർമ്മം, നമ്മളെ എന്താണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ഉപദേശങ്ങള് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗീതാരഹസ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നവൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തില് അയാൾക്ക് തുല്യനായിട്ടും ആരുമില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ
ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. മഹാഭാരതത്തിൽ ദ്രൗപദി ഇങ്ങനെ പറയുന്നു, പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാനത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതകളിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. അപ്പോ ഭഗവാൻ ഒരു വാക്ക് നൽകുന്നുണ്ട്. ഭഗവാനല്ല പറയുന്നത്, ഭഗവാന്റെ ഭക്തനെ കൊണ്ടാണ് ഭഗവാൻ അത് പറയിപ്പിക്കുന്നത്. ഭക്തന്മാരുടെ വാക്ക് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. നമുക്കറിയാവുന്നതാണ് പ്രഹ്ലാദ് മഹാരാജാവിന്റെ കഥയൊക്കെ. അപ്പൊ ആ ഭക്തനെ കൊണ്ടാണ് ഭഗവാൻ പറയിപ്പിക്കുന്നത്, നമ്മയെ ഭക്തിയെ പ്രണശ്യതി, എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ല എന്ന്. അതുകൊണ്ടാണ് എല്ലാ ക്ലേശങ്ങളിലും കഷ്ടതകളും സഹിച്ച് ഭഗവാനെ സ്മരിച്ച് ആര് ജീവിച്ചത്? ദ്രൗപദി ജീവിച്ചതെന്ന് പറയാണ്. കാരണം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? പരാജയം സംഭവിക്കുന്നില്ല എന്ന് അങ്ങ് പറയുന്നുണ്ട്. ദ്രൗപദിയും ഭർത്താക്കന്മാരായ പാണ്ഡവരും ദുര്യോധനന്റെ ദുർബുദ്ധി മൂലം അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അതികഠിനമായിരുന്നു. സമുന്നതനായ യുദ്ധവീരനും നിത്യബ്രഹ്മചാരിയും ജ്ഞാനിയുമായ ഭീഷ്മദേവനെ പോലും കരയിക്കത്തക്കതായിരുന്നു ദ്രൗപദിയും ഭർത്താക്കന്മാരും അനുഭവിച്ച യാതനകൾ. അപ്പൊ പറയാണ്, ദ്രൗപദി ഭർത്താക്കന്മാരായിട്ടുള്ള പാണ്ഡവരും അവര് ഈ ദുര്യോധനന്റെ ദുർബുദ്ധി മൂലം പലതരത്തിലുള്ള കഷ്ടപ്പാടുകൾ, അതികഠിനമായ കഷ്ടപ്പാടുകളായിരുന്നു അനുഭവിക്കേണ്ടി വന്നത്. അതായത് ഭീഷ്മദേവനെ പോലും, എങ്ങനെയാണ്? യുദ്ധവീരനാണ്, നിത്യബ്രഹ്മചാരിയാണ്, ജ്ഞാനിയുമായ ഭീഷ്മദേവനെ പോലും കരയിക്കത്തക്ക രീതിയിലായിരുന്നു ഇവരനുഭവിച്ച യാതനകൾ. ആ യാതനകളും ക്ലേശങ്ങളും അനുഭവിക്കുമ്പോഴും ഇവര് ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നു. എന്തുകൊണ്ടാണ്? കാരണം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും പരാജയം സംഭവിക്കുന്നില്ല എന്ന് ഉള്ള സത്യം അറിയുന്നത് കൊണ്ട് തന്നെ. അനുഭവിച്ച മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ ഇതില്, സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനങ്ങൾ. ഓക്കെ. അനുഭവിച്ച യാതനകൾ. പാണ്ഡവരാണെങ്കിൽ തികഞ്ഞ ധാർമ്മികൾ, പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യയാണ്. അനുഭവിച്ച യാതനകൾ. പാണ്ഡവരാണെങ്കിൽ തികഞ്ഞ ധാർമ്മികർ, പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യമാണ്. അപ്പൊ പാണ്ഡവര് ധർമ്മം പാലിക്കുന്നവരാണ്, പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യാണ്, കൃഷ്ണൻ അവരുടെ സുഹൃത്തും. എന്നിട്ടും ഇത്രയേറെ കഷ്ടതകളും ക്ലേശങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നതിനാലാണ് ഭീഷ്മർക്ക് അത്ഭുതം. അതിസാധാരണമായ ഈ ക്ലേശങ്ങളുടെ മുമ്പിലും ദ്രൗപദി ഭഗ്നാശയായില്ല. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും ആത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. അതായത് ഭഗവാനിൽ ഒരു ഉറച്ച വിശ്വാസം ആർക്കുണ്ടായിരുന്നു? ഇവർക്കുണ്ടായിരുന്നു. കാരണം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരിക്കലും പ്രയാസം, അതിനൊരു രക്ഷപ്പെടുമെന്ന് ആർക്കറിയാം? ദ്രൗപദിക്ക് അറിയായിരുന്നു എന്ന് പറയുന്നത്. ഇവിടെ മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ പറഞ്ഞു പോയില്ല. ഇപ്പൊ മനുഷ്യ സമുദായത്തിൽ എങ്ങനെയുള്ളവർക്കാണ് തുല്യരായി ആരുമില്ല എന്ന് പറയുന്നത്? എന്തായിരുന്നു അതിന്റെ ആൻസർ? ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവർക്ക്. ഭഗവത്ഗീതയിൽ പറയുന്ന ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവർക്ക് തുല്യരായിട്ട് വേറെ ആരുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മാതാജി, സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനങ്ങൾ. അത് അപ്പൊ ഇതിലിത് നോക്കി നമ്മൾ എഴുതേണ്ടി വരാണ്. ഞാനത് അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ. ശ്രീമദ് ഭാഗവതത്തിൽ 11:2:53 നിമി മഹാരാജാവിനോട് ഋഷഭദേവന്റെ പുത്രൻ ഹരി ഇങ്ങനെ പറയുന്നു: രാജൻ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഇല്ലാതെ മറ്റൊന്നും പൂജനീയമായിട്ടോ അഭിലഷിക്കത്തക്കതായിട്ടോ ഇല്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഉത്തമ ഭക്തൻ. ഇന്ദ്രനെ പോലുള്ള ദേവന്മാർ ആഗ്രഹിക്കുന്ന ഒരവസ്ഥ. അതായത് ഇവിടെ എന്താ പറയുന്നത്? നിമി മഹാരാജാവിനോട് ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഹരി പറയാണ്, ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഇല്ലാതെ തന്നെ പൂജനീയമായിട്ടോ അഭിലഷിക്കത്തക്കതായിട്ടോ ഇല്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ആര്? ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്ത ഭക്തനാണ് ആര്? ഉത്തമനായിട്ടുള്ള ഭക്തൻ എന്ന് പറഞ്ഞ. അപ്പൊ ഉത്തമ ഭക്തൻ ആരാണെന്ന് പറയാണ്. ആ ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. സർവവും ഭഗവാന് സമർപ്പിക്കൽ. പൂർണ്ണമായും
പൂർണ്ണമായ സ്വാത്മാർപ്പണത്തെ കുറിച്ച് ഭാഗവതത്തിൽ 11:20-34 ഭഗവാൻ പറയുന്നുണ്ട്. മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ സ്വാർപ്പണം ചെയ്യുന്നവനെ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. ഈ ഭാഗവതത്തിന്റെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പൂർണ്ണമായിട്ടും ഭഗവാനിന് സമർപ്പിക്കുന്നവരെ, അങ്ങനെയുള്ളവരെ ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിൽ ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കുന്ന പറയുന്നത്. എങ്ങനെ? മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിൽ സ്വാർപ്പണം ചെയ്യുന്നവരെ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മങ്ങളിലും ഭഗവാൻ വ്യക്തിപരമായി രക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകാണ്. ഏത് ശ്ലോകമാണ്? ഭാഗവതത്തിലെ 11-ാം സ്കന്ധം 20-ാം അധ്യായം 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് ഭഗവാനിൽ സ്വാർപ്പണം ചെയ്യുന്നവന് ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും വ്യക്തിപരമായി തന്നെ ഭഗവാൻ സംരക്ഷിക്കും. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ സ്വാർപ്പണം ചെയ്യുന്ന നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്നും അവന്റെ സംരക്ഷണം കൃഷ്ണൻ ഉറപ്പു നൽകുന്നു. വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ആന്തരികമായി തന്നെ നൽകി ആത്മീയ സമ്പൂർണതയിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സ്വാർപ്പണം ചെയ്യുന്ന നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്നും അവന്റെ സംരക്ഷണം കൃഷ്ണൻ ഉറപ്പുന്നില്ല. എപ്പോഴാണോ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സ്വയം ആത്മാർപ്പണം ചെയ്യുന്നത്, അപ്പം മുതല് അവന്റെ സംരക്ഷണം ആരാണ് നോക്കുന്നത്? ഭഗവാനാണ്. വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ആന്തരികമായി തന്നെ നൽകി ആത്മീയ സമ്പൂർണതയിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മളുടെ ഉള്ളില് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ, നമ്മളെ ചൈത്യഗുരു ആയിരിക്കുന്ന ഭഗവാൻ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് ആന്തരികമായിട്ട് തന്നെ നമുക്ക് നൽകിക്കൊണ്ട് എന്ത് ചെയ്യാണ്? ആത്മീയ സമ്പൂർണതയിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ആ ഭക്തനെ ഭഗവാൻ സഹായിക്കുകയാണ്. അതായത് നമ്മൾ പോലും അറിയാതെ നമ്മളെ ഉള്ളിലിരിക്കുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ ഒരു ചൈത്യഗുരുവായിട്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള് സമയാസമയങ്ങളിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്വാർപ്പണത്തിനാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. അപ്പൊ ആത്മനിവേദനം എന്ന് വെച്ചതാണ് നമ്മൾ സ്വയം ആത്മാർപ്പണത്തിന് സ്വയം സമർപ്പിക്കുകയാണ്. അതിനെയാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. സ്വത്തെ ശബ്ദത്തെ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികന്മാർ സ്വത്വ ശബ്ദത്തെ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികന്മാർ പലരും നിർവചിച്ചിരിക്കുന്നത്. ആത്മാവ്, മനസ്സ്, ശരീരം എന്നീ അർത്ഥങ്ങളിലെല്ലാം സ്വത്വം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ സ്വത്വം എന്നുള്ള ശബ്ദത്തെ പല രീതിയിലാണ് പറയുന്നത്. എന്താണ്? ആത്മാവ്, ശരീരം, മനസ്സ് ഈ അർത്ഥങ്ങളിലെല്ലാം സ്വത്വം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായ സ്വാത്മാർപ്പണം എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ശരീരം, മനസ്സും ആത്മാവും ഒപ്പം ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുന്നതാണ്. അപ്പൊ സ്വാർപ്പണം എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മള് ആത്മാവ് മാത്രമല്ല അതിൽ ഉദ്ദേശിക്കുന്നത്, ശരീരവും മനസ്സും ആത്മാവും ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് സംബന്ധിച്ച് ശ്രീല ഭക്തിവിനോദ ഠാക്കൂറയുടെ 1-ാം തരം ഒരു ഗീതമുണ്ട്. അപ്പോ സ്വാത്മാർപ്പണം എന്ന് പറഞ്ഞാല് ആത്മാവും ശരീരവും മനസ്സും സമർപ്പിക്കുക ഭഗവത് സേവനത്തിനുണ്ട്. അതിനെയാണ് സ്വാത്മാർപ്പണം എന്ന് പറയുന്നത്. പൂർണ്ണമായും ആത്മനിവേദന നടത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സ്, എന്റെ വീട്ടുകാര്യങ്ങൾ, എന്റെ ശരീരം എന്തെല്ലാം എന്റെ അധീനതയിലുണ്ടോ ഇവയെല്ലാം ഭഗവാനെ ഞാൻ അങ്ങയെ സേവിക്കാനായി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാറ്റിന്റെയും പരമാധികാരിയും ഉടമയും അവിടെ നിന്നാണ്. അങ്ങയ്ക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, അതല്ല രക്ഷിക്കാനാണ് ഇഷ്ടമെങ്കിൽ രക്ഷിക്കാം. എല്ലാ അധികാരവും അങ്ങേക്കാണ്, എന്റേതെന്ന് അവകാശപ്പെടാൻ എനിക്കൊന്നുമില്ല. അപ്പൊ എല്ലാ അധികാരങ്ങളും ആർക്കാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ എന്നെ സേവിക്കാനായിട്ട്, അങ്ങയെ സേവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കാണ്, എന്നെ സമർപ്പിക്കാണ്. അപ്പോ ഭഗവാനാണ് എല്ലാത്തിന്റെ പരമാധികാരിയും ഉടമയും ഭഗവാനാണ്. ഭഗവാന് എന്നെ എന്താ പറയാ രക്ഷിക്കാനാണ് ഇഷ്ടമെങ്കിൽ എന്ത് ചെയ്യാം? ഭഗവാൻ തന്നെ എല്ലാ അധികാരവും, അതിനുള്ള അധികാരം ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അപ്പോ അങ്ങനെ രക്ഷിക്കാനായിട്ട് ഇഷ്ടമെങ്കിൽ രക്ഷിക്കാം, അത് ശിക്ഷിക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷെ എന്റേതെന്ന് അവകാശപ്പെടാനായിട്ട് എനിക്ക് ഒന്നും തന്നെ ഇല്ല. കാരണം എല്ലാതും ആരാണ്? ഭഗവാന്റെ അധീനതയിലുള്ളതാണല്ലേ. ഭഗവാനാണ് എല്ലാത്തിന്റെ നിയന്താവ്. അപ്പൊ എന്റേതെന്ന് പറയപ്പെടാനായിട്ട് എനിക്ക് ഒന്നുമില്ല. അപ്പൊ ഞാൻ എല്ലാം ഭഗവാന് സമർപ്പിക്കാണ്, അങ്ങയെ സേവിക്കാനായിട്ട് ഞാൻ സമർപ്പിക്കാണ്. എന്റെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കാണ്. അപ്പോ അങ്ങക്ക് എന്നെ രക്ഷിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങക്ക് രക്ഷിക്കാം. അതിനുള്ള എല്ലാ അധികാരം ആർക്കാണ്? ഭഗവാന് തന്നെയാണ്. എന്റേതെന്ന് അവകാശപ്പെടാനായിട്ട് എനിക്ക് ഒന്നും തന്നെ ഇല്ല
ഈ യമുനാചാര്യന്റെ പ്രാർത്ഥന. സമാനമായ ആശയം യമുനാചാര്യന്റെ പ്രാർത്ഥനകളിലും കാണാം. ഭഗവാനെ, ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലോ ആയിരിക്കാം ജീവിക്കുന്നത്. ഏതു തരം ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അപ്പോ ഭഗവാൻ യമുനാചാര്യം പ്രാർത്ഥിക്കുന്ന എന്താണ്? ഞാൻ ചിലപ്പോ മനുഷ്യ ശരീരത്തിലാവാം, ചിലപ്പോ ദേവന്മാരുടെ ശരീരത്തിലായിരിക്കും ജീവിക്കുന്നത്. അപ്പൊ ഏത് ശരീരത്തിലായാലും വിരോധമില്ല. കാരണം ഏത് ശരീരമാണെങ്കിലും നമ്മൾ എന്തിന്റെ സ്വാധീനത്തിലാണ് ജീവിക്കുന്നത്? നമ്മൾ പ്രവർത്തികൾ നടക്കുന്നത് ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അപ്പൊ ഈ ശരീരങ്ങളുടെ ഉടമയായി ഞാൻ എന്ത് ചെയ്യാണ്? പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാർപ്പണം, ശരീരം എന്നിങ്ങനെ അർപ്പിക്കാം. ആത്മാർപ്പണത്തില് ശരീരം എങ്ങനെ അർപ്പിക്കാം? ആത്മാർപ്പണത്തിൽ ശരീരം എങ്ങനെ അർപ്പിക്കാമെന്ന് ഹരിഭക്തി വിവേകത്തിൽ പറയുന്നുണ്ട്. അതിൽ ഭക്തൻ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ, വിൽക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ അപ്പൊ വിൽക്കപ്പെട്ട ഒരു മൃഗത്തിനെ നമ്മൾ വിൽക്കുകയാണെങ്കിൽ അതിനെ പാലിക്കുന്നുണ്ടോ, പരിപാലിക്കുന്നുണ്ടോ, ജീവിക്കുന്നുണ്ടോ എന്നൊന്നും കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ എന്റെ ശരീരം അങ്ങേക്കായി ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇനിയൊരിക്കലും അതിന്റെ പാലന പോഷണങ്ങളെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. അതായത് വ്യക്തിപരമോ കുടുംബ സംബന്ധമായ പാലന ജീവിതത്തെ ചൊല്ലി വിഷമിക്കേണ്ട എന്നർത്ഥം. അപ്പൊ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഭഗവാന് മനസ്സും ശരീരവും ആത്മാവും ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാല് പിന്നെന്താണ്? പിന്നെ അത് പാലിക്കുകയാണോ അതോ വിൽക്കാണോ, അല്ലെ പാലിക്കുകയാണോ, അതിനെ പരിപാലിക്കുകയാണോ, അത് ജീവിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പാലനത്തെ കുറിച്ചോ പോഷണങ്ങളെ കുറിച്ചോ ഒന്നും വേവലാതിപ്പെടേണ്ടയും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അതെന്ത് ചെയ്തു? ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു, ഉപേക്ഷിച്ചു കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ അതിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, അത് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ശരീരവും ആത്മാവും സമർപ്പിക്കപ്പെട്ടവന്റെ ഒരേ ഒരു താല്പര്യം ഭഗവത് സേവനമാണെന്ന് എപ്പോഴും ഓർക്കണം. അപ്പൊ ശരീരവും ആത്മാവും സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനവും ആത്മനിവേദനത്തിലൂടെയുള്ള ഭക്തി സേവനവും ഒരുപോലെ പ്രയാസമുള്ള രണ്ട് മാർഗങ്ങളാണ്. അപ്പൊ രണ്ടു തരത്തില് ഭക്തി സേവനം, ഒന്ന് സുഹൃത് ഭാവത്തിലും ഒന്ന് ആത്മനിവേദനത്തിലൂടെയും. അതുകൊണ്ട് ഭഗവാനുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമാണ്. ഭക്തിയുടെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാവർത്തികമാക്കാനാകൂ. ഹർഷോന്മത്തമായ ഭക്തിയും ആത്മനിവേദനവും കൂടിക്കലർന്നു കാണുന്നത് അത്യപൂർവമാണെന്ന് സാരം. ഭഗവാന്റെ ഇച്ഛയും പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോ സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനം, ആത്മനിവേദനത്തിലുള്ള ഭക്തി സേവനം എന്താണ്? ഇത് രണ്ടും ഒരേപോലെ പ്രയാസമുള്ള മാർഗങ്ങളാണെന്ന് പറയുന്നത്. ഭഗവാനുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകുന്നത്. ഭക്തിയുടെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇത് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുള്ളൂ. ഹർഷോന്മത്തമായ ഭക്തിയും ആത്മനിവേദനവും കൂടിക്കലർന്ന് കാണുന്നത് അത്യപൂർവമാണെന്ന് സാരം. അതായത് ഇത് രണ്ടും, ആത്മനിവേദനവും പിന്നെ ഹർഷോന്മത്തമായിട്ടുള്ള ഭക്തി, അത് രണ്ടും കൂടിക്കലർന്ന് കാണുന്നതാണ് അപൂർവമായിട്ടുള്ള കാര്യമാണെന്ന് സാരം. ഭഗവാന്റെ ഇച്ഛയെ പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക, അതാണ് എന്ത് പറയണത്? ആത്മനിവേദനം. പിന്നെ ഹർഷോന്മത്തമായ ഭക്തി, നമുക്ക് ആ ഭക്തി കൊണ്ട് നമുക്ക് എന്താണ്? നമുക്ക് ആനന്ദം നിറഞ്ഞൊരു ഉന്മാദം, ഒരു സന്തോഷം നമുക്ക് കിട്ടാണ്. അത് രണ്ടും കൂടി വരുന്നത് എന്താണ്? അപൂർവമാണെന്ന് പറയാണ് ഇവിടെ. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ. ശ്രീമദ് ഭാഗവതത്തിൽ 11:41 ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു: പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു, അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവൻ അനശ്വരനായ നേട്ടങ്ങൾ ഉണ്ടാക്കും. അപ്പോ അതായത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത, നമുക്ക് വേണ്ടാത്ത സാധനങ്ങളല്ല നമ്മൾ കൊടുക്കേണ്ടത്. എങ്ങനെയാണ്? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് കൈവശമുള്ളതിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തു ആയിരിക്കും നമ്മൾ ആർക്ക് സമർപ്പിക്കേണ്ടത്? ഭഗവാന് സമർപ്പിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നവൻ എനിക്ക് എന്താ പറഞ്ഞത്? അങ്ങനെ എനിക്ക് തരുന്നവന് അനശ്വരങ്ങളായ നേട്ടങ്ങൾ ഉണ്ടാകും. അങ്ങനെ ചെയ്യുന്നവന് അനശ്വരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇവിടെ പറയാണ്. കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യൽ. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്.
യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളവയും നിത്യജീവിതത്തിന് വേണ്ടയുമായ എല്ലാത്തരം പ്രവൃത്തികളും ചെയ്യണമെന്ന രീതിയിൽ വ്യക്തമാക്കുന്നു. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നാരദ പഞ്ചരത്നത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളതും നിത്യജീവിതത്തിന് വേണ്ടുന്നതുമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണമെന്ന് അതിൽ വ്യക്തമാക്കുന്നു. അപ്പോ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ എന്ത് ചെയ്യണം? മതഗ്രന്ഥത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളും ചെയ്യണം, പിന്നെ നിത്യജീവിതത്തിന് വേണ്ട കർമ്മങ്ങളും ചെയ്യണമെന്ന്, എല്ലാ പ്രവർത്തികളും ചെയ്യണമെന്നതില് വ്യക്തമാക്കുന്നുണ്ട്. ഇതിലാണ് നാരദ പഞ്ചരാത്രത്തില് പറയുന്നുണ്ട്. എങ്ങനെയുള്ളവര്? യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, ഭഗവാന് വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തികളും ചെയ്യണം. ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, മറിച്ച് പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കൂടി കൃഷ്ണാവബോധത്തിൽ ആര് ചെയ്തിരിക്കണം? ഭക്തൻ ചെയ്തിരിക്കണം എന്നർത്ഥം. ഉദാഹരണത്തിന്, വമ്പിച്ചൊരു ഫാക്ടറിയുടെ ഉടമയായ ഭക്തൻ ആ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങളും ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കണം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഒരു ഫാക്ടറിയുടെ ഉടമസ്ഥനായിട്ടുള്ള ഭക്തൻ ആ സ്ഥാപനത്തിൽ ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണം? ഭഗവാന്റെ സേവനത്തിനായിട്ട് വിനിയോഗിക്കണം. അപ്പൊ കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കൂടി എവിടെ ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ ചെയ്യണം. ഒരു ഫാക്ടറിയുടെ ഉടമ ആയ സ്ഥാപനത്തിൽ ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങള് ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. സമർപ്പിതാത്മാവാകൽ, ആത്മാർപ്പണത്തെ കുറിച്ച് ഹരിഭക്തി വിലാസത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാനാകും. അപ്പൊ എപ്പോഴാണ് ഒരു വ്യക്തിക്ക് അതീന്ദ്രിയമായിട്ടുള്ള പരമാനന്ദം ആസ്വദിക്കാൻ സാധിക്കുന്നത്? താൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢവിശ്വാസത്തോടെ, ഭഗവാന്റേത് മാത്രമാണെന്ന വിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനസ്സ്, വാക്ക്, ശരീരം പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നെങ്കിൽ, അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും പൂർണ്ണമായിട്ടും എങ്ങനെ പ്രവർത്തിക്കുക? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്തനുഭവിക്കാൻ സാധിക്കും? അതീന്ദ്രിയമായ ആനന്ദം ആസ്വദിക്കാനായിട്ട് സാധിക്കും. തുളസി തുടങ്ങിയ ചെടികളെയും വൃക്ഷങ്ങളെയും പരിചരിക്കൽ. സ്കന്ദപുരാണത്തിൽ തുളസി ചെടിയെ ഇങ്ങനെ പ്രകീർത്തിക്കുന്നു: പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. അപ്പൊ ഒന്നാമത്തെ ഗുണാണ് തുളസി ചെടി എങ്ങനെയാണ് പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? തുളസി ചെടി കൊണ്ട് സാധിക്കും. ഈ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട്. എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട് നമുക്ക് എന്ത് സഹായിക്കുന്നു? തുളസി സഹായിക്കുന്നു, സ്പർശത്താല് സാധിക്കുന്നു. തുളസിച്ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. അടുത്ത ഗുണം പറയുന്നത് തുളസിച്ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളമൊഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസിച്ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണഭക്തനായി തീരും. തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അർച്ചിക്കുന്നവന് ഭഗവത് പ്രേമം സമ്പൂർണനാകും. അപ്പൊ തുളസിച്ചെടി നടുന്നവൻ എങ്ങനെയായിരിക്കും? കൃഷ്ണഭക്തനായി തീരും. മാത്രമല്ല, തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അർച്ചന അർച്ചിക്കുന്നവന് ഭഗവാന്റെ ഭഗവത് പ്രേമം സമ്പൂർണമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതൊക്കെയാണ് തുളസി ചെടിയുടെ ഗുണങ്ങള് നമ്മൾ പറയുന്നത്. ഒന്ന്, പാപത്തിൽ നിന്ന്, പാപസഞ്ചയത്തിൽ നിന്ന് മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയുടെ സ്പർശം കൊണ്ട് എല്ലാ കഷ്ടതകളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. പിന്നെ ഈ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവന് തീർച്ചയായിട്ടും എന്ത് സാധിക്കും? കൃഷ്ണഭക്തനായിട്ട് തീരാനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവത് പ്രേമം സമ്പൂർണമായിട്ട് എല്ലാ വിധത്തിലും തുളസി മംഗളദായകമാണ്. അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണം, സ്മരണം, അതിനോട് ആദരപൂർവ്വമുള്ള പ്രാർത്ഥന, ഇതിനെ പ്രണമിക്കൽ, തുളസി ചെടി നട്ടുപിടിക്കൽ, ഇതെല്ലാം ശുഭകർമ്മങ്ങളാണ്. അപ്പൊ ശുഭകർമ്മങ്ങളാണ് ഇതൊക്കെ. ഈ തുളസിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ ശുഭകർമ്മങ്ങളാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എക്കാലവും വൈകുണ്ഠ ലോകത്തിൽ കഴിയാൻ സാധിക്കും എന്ന് സ്കന്ദപുരാണം പറഞ്ഞു. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ എത്ര കാലം വേണമെങ്കിൽ നമുക്ക് എവിടെ ജീവിക്കാൻ സാധിക്കും? വൈകുണ്ഠ ലോകങ്ങളിൽ കഴിയാൻ സാധിക്കുമെന്ന് സ്കന്ദപുരാണത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു ക്വസ്റ്റ്യന്റെ മാത്രം പറഞ്ഞില്ല. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനങ്ങൾ ഏതൊക്കെയാണ്?
ബാക്കിയെല്ലാം കിട്ടിയല്ലോ. രണ്ടെണ്ണായിട്ടുള്ളത് സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായിട്ട് തരംതിരിക്കാവുന്ന ഭഗവാന്റെ അന്തരംഗ ദാസനായിട്ട് പ്രവർത്തിക്കുന്നതും ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുന്നു. അപ്പൊ ഇതിലെല്ലാ ക്വസ്റ്റ്യൻ ആൻസറും കിട്ടിയല്ലോ അല്ലെ? ഇപ്പൊ അന്തരംഗ ഭഗവാന്റെ അന്തരംഗ എന്താ മാതാജി പറഞ്ഞേ? ഭഗവാന്റെ അന്തരംഗ ദാസനായിട്ട് പ്രവർത്തിക്കുക. 12ാമത്തെ ഇട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ? മാതാജി ആത്മനിവേദനം എന്നാൽ എന്താ? അതിന്റെ ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞു മനസ്സിലായി. ഹരീഷ്ണ മാതാജി 12ാമത്തെ ഇട്ടിട്ടുണ്ട്. സ്വർണ്ണപ്രഭ മാതാജി. മാതാജി ആത്മനിവേദനം എന്നാൽ എന്താ? അതിന്റെ ആൻസർ ഒന്ന് പറയൂ മാതാജി. ഒരു മിനിറ്റ്. 12ാമത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശരീരം, മനസ്സ്, ആത്മാവ് ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതിനെയാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. ആത്മനിവേദനം അല്ലേ? മാതാജി ഇമ്പോർട്ടന്റ് പറഞ്ഞിട്ടില്ലല്ലോ അല്ലെ? 9, 10. ഇല്ല. അതെ, സ്വാത്മാർപ്പണം തന്നെയാണ് എന്ത് ആത്മനിവേദനം എന്ന് പറയുന്നത്. അപ്പൊ സ്വാത്മാർപ്പണത്തിന് തന്നെയാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സ്, ശരീരം, പിന്നെന്താണ് വാക്ക് അല്ലെ? ഇത് ഭഗവാന്റെ സേവനത്തിന് സമർപ്പിക്കുന്നവരെയാണ്. സമർപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? സ്വാത്മാർപ്പണം എന്ന് പറയാം. ഈ സ്വാത്മാർപ്പണത്തെ തന്നെയാണ് എന്ത് പറയുന്നത്? ആത്മനിവേദനം എന്ന് പറയുന്നത്. അപ്പൊ ഇനി അധ്യായം 12ലേക്ക് കടക്കട്ടെ. ഹരേ കൃഷ്ണ. അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ, അതല്ല അധ്യായത്തിന്റെ പേര്? അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. 12ാമത്തെ അധ്യായം അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ഇതിപ്പോ നമ്മള് കണ്ടത് സ്വഭാവങ്ങൾ കണ്ടു. ഇനി മറ്റു വശങ്ങളെ കുറിച്ച്, അത് കുറച്ചും കൂടി വലുതാ അല്ലെ? ഇത്തിരി കൂടി ഉണ്ട്. വശങ്ങള് നമുക്ക് നോക്കാം. ഒന്നാമത്തെ, ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. അപ്പൊ അതീന്ദ്രിയ സേവനത്തിലേക്ക് വരാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പുരോഗതിക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കാം. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങളാണ്. അപ്പൊ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും നമുക്ക് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. അതൊക്കെ രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകള്, വേദങ്ങൾ തുടങ്ങിയതും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ശ്രീല മധ്വാചാര്യർ പറഞ്ഞു. അപ്പൊ ഈ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളെല്ലാം ആത്മീയ ഗ്രന്ഥങ്ങളാണ്. പിന്നെ അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളവയുമാണ്. അതുകൊണ്ട് അത് ഈ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് മധ്വാചാര്യർ പറയുന്നുണ്ട്. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട് വൈഷ്ണവ സാഹിത്യം രചിക്കുക, അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നവരുടെ ഗൃഹത്തിൽ എപ്പോഴും ആരുണ്ടാകും? ഭഗവാന്റെ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പറയുന്നു. ഇനി മഥുരാവാസം. മധുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭൂമിയിലെ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്കോ ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ അപ്പൊ മധുര ഒഴികെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നവരൊക്കെ എങ്ങനെയാണ്? മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകാണ് ചെയ്യുന്നത്. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. അപ്പൊ മധുരയുടെ പ്രത്യേകത എന്താണ്? 3 ലോകങ്ങളിലും
തീർത്ഥാടനം തീർത്ഥാടനം നടത്തുമ്പോൾ ഉണ്ടാകുന്ന പുണ്യം നമുക്ക് എവിടെ കൊണ്ട് കിട്ടാണ്? മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് തന്നെ ലഭിക്കും. മധുരയെ കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവാഭിഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. അപ്പൊ മധുരയെ കുറിച്ച് കേൾക്കുക, സ്മരിക്കുക, കീർത്തിക്കുക, ദർശനം ചെയ്യുക, കാണാം, സ്പർശനം ചെയ്യുക, അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണുണ്ടായാൽ തന്നെ സർവാഭീഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് എന്തിൽ പറയാണ്? ബ്രഹ്മാണ്ഡ പുരാണത്തില് പറയാണ്. ഇപ്പൊ മധുരവാസത്തെ കുറിച്ച് പറഞ്ഞാൽ ഇത് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തത് ഭക്തന്മാരെ സേവിക്കൽ. വൈഷ്ണവരെ അഥവാ ഭക്തന്മാരെ സേവിക്കുന്നതിനെ പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവം പത്മപുരാണത്തിലുണ്ടെന്ന് ശിവൻ പാർവതിയോട് പറയുന്നു. പ്രിയേ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നത്. അപ്പൊ വരാഹപുരാണല്ലോ, ശിവൻ ഭഗവാൻ ഭക്തന്മാരെ സേവിക്കുന്നതിനെ കുറിച്ച് ശിവൻ പാർവതിയോട് പറയുന്നതാണ്. ആരാധന പലതരത്തിലുണ്ടെങ്കിലും പരമപുരുഷനെ ആരാധിക്കുന്നതാണ് എന്ത്? ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. അതിലും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്താണെന്ന് ആരാണ് പറഞ്ഞത്? മഹാദേവൻ പാർവതിയോട് പറഞ്ഞു കൊടുക്കാണ്. ഈ ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ പറയുന്നു. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ ഞാൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. ശ്രീമദ് ഭാഗവതം 3:7-19 പറയുന്നത് എന്താണ്? ഭഗവാൻ പറയുന്നത് ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ എന്ന് ചോദിക്കുന്നത്. ഭഗവാൻ എന്ന് പറയുന്നത് ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ. അങ്ങനെയാണെങ്കിൽ എന്താണ്? കലർപ്പറ്റ ഭഗവത് സേവനം സാധിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും ഇത് സഹായിക്കും. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്ന? ഭഗവാൻ ആരാവട്ടെ എന്ന് പറഞ്ഞത്? ഭക്തന്മാരുടെ ദാസനായിട്ട് തീരട്ടെ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ഭഗവത് പാദ സേവനം ചെയ്യാൻ സാധിക്കും. കഷ്ടം നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താനും അത് നമ്മളെ സഹായിക്കും. ഒപ്പം തന്നെ ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് സഹായകമായിരിക്കും. സ്കന്ദപുരാണത്തിലും ഇതുപോലൊരു പ്രസ്താവമുണ്ട്. ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവൻ തിലകമണിഞ്ഞ് ശിരസിൽ തുളസീദളം ചൂടി ശരീരമാകെ ഗോപിചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്ന ആൾക്ക് സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ എന്നോട് പറഞ്ഞത്? സ്കന്ദപുരാണത്തില് പറയുന്നതാണ്. ശംഖ്, ചക്ര, ഗദ, പത്മത്തിന്റെ രൂപത്തില് ശരീരം മുഴുവൻ തിലകമണിഞ്ഞ് ശിരസിൽ തുളസിദളം ചൂടി ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്നവരുടെ ഒറ്റ ദർശനം കൊണ്ട് തന്നെ എന്താണ് പറയുന്നത്? സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. തീർച്ചയായും ഇത്തരം ഒരു ഭക്തന്റെ സ്മരണം പോലും ഒരുവനെ കുടുംബ സഹിതം പവിത്രീകരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലൊരു ഭക്തനെ സ്മരിച്ചാൽ തന്നെ നമുക്ക് എന്താണ്? നമ്മളെ കുടുംബം മുഴുവനും പവിത്രീകരിക്കപ്പെടുന്നത് ചെയ്യുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന പക്ഷം എന്തായിരിക്കുമെന്ന് പറയണോ എന്ന് ശ്രീമദ് ഭാഗവതം 1:9-33 പറയുന്നു. അപ്പൊ ഒരു ഭക്തന് നേരിട്ടുള്ള പരിചരണം നൽകുന്നത് കൊണ്ട് നമുക്ക് എന്താണ് പറയുന്നത്? എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഭക്തന്റെ സ്മരണം പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തന്മാർക്ക് നേരിട്ട് പരിചരണം നൽകി കഴിഞ്ഞാൽ അപ്പൊ അതിനേക്കാളും കൂടുതൽ ഫലമായിരിക്കും കിട്ടുന്നതെന്ന് ശ്രീമദ് ഭാഗവതം 1:9-33 പറയുന്നുണ്ട്. ആദി പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവർ മാത്രമേ ഭക്തനല്ല, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഭക്തനാണ് എന്ന് അവകാശപ്പെടുന്നവൻ ശരിക്കും ഭക്തനല്ല. ആരാണ് ഭക്തൻ? ഭഗവാന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ എന്ന് ഭഗവാൻ പറയാണ്. പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ, ആത്മീയാചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കുകയാണ്. അപ്പോ നമുക്ക് ഭഗവാനെ നേരിട്ട് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നേരിട്ട് നമുക്ക്
ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊരു ഗുരുവിന്റെ സഹായം വേണം. ആ ഗുരുവിലൂടെ, കാരണം ഭഗവാനെ സമീപിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ ഭക്തന്മാരിലൂടെയാണ്. അപ്പൊ ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മള് ഒരു ഭഗവത് ഭക്തനെ, ഒരു ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിനെ സേവിക്കാനായിട്ട് തുടങ്ങണം. അവനവന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് ദർശനം. ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരണമായി ചെയ്തിരിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും ചെയ്യണം. അതെങ്ങനെ? ഓരോരുത്തരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരിച്ച് ചെയ്യണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളായിക്കോട്ടെ, ഉത്സവങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മളും എന്ത് ചെയ്യണം? ആചരിക്കേണ്ടതാണെന്ന് പറയുന്നത്. അപ്പൊ അതും ഓരോരുത്തരും അവരവരുടെ നിലയ്ക്ക് അനുസരിച്ചായിരിക്കണം ആ സേവനം ചെയ്യേണ്ടത്. പിന്നെ കാർത്തിക മാസത്തിലെ ഭക്തി സേവനം. ഇവിടെ പറഞ്ഞ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? കാർത്തിക മാസത്തിലെ, അതായത് ഒക്ടോബർ നവംബർ മാസത്തിലെ പറയുന്ന അനുഷ്ഠാനം പറയുന്നത് ഊർജപ്രവ്രതമാണ്. വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നു എന്നതാണ്. കൃഷ്ണനെ യശോദ കയറുകൊണ്ട് ഉരുളിൽ കെട്ടിയിട്ടതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ടവരാണ് ദാമോദര മാസം അഥവാ കാർത്തിക മാസം. അപ്പൊ ഭക്തന്മാർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണോ ദാമോദര മാസം അല്ലെങ്കിൽ കാർത്തിക മാസം, അത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്ത്? ദാമോദര മാസം എന്ന് പറയുന്നത്. അപ്പൊ ദാമോദര സങ്കല്പം എങ്ങനെയാണ് പറയുന്നത്? യശോദ കയറുകൊണ്ട് ഉരുളിൽ കെട്ടിയിട്ടതാണ്. കൃഷ്ണനെ ഉരുളിൽ കെട്ടിയിട്ടതിൽ നിന്നാണ് എന്ത് ആരംഭിക്കുന്നത്? ദാമോദര സങ്കല്പം ആരംഭിക്കുന്നത് തന്നെ. ഇത് ഏത് സമയമാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ദാമോദര മാസം പറയുന്നത്. പത്മപുരാണം പറയുന്നു, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ച് ഭക്തിയുടെ സേവനം നടത്താൻ കഴിഞ്ഞാൽ പിന്നീട് ഭക്തന്മാർ ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ എന്താണ് ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ് ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലുള്ള ഭക്തന്മാർക്ക് എന്ത് ചെയ്യണം? മുക്തി അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങളൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമിയിൽ വെച്ച് ഭക്തിയുടെ സേവനം നടത്തി കഴിഞ്ഞാല്, പുണ്യഭൂമികൾ മധുര പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ വെച്ചിട്ട് ഭക്തിയുടെ സേവനം നടത്തി കഴിഞ്ഞാൽ പിന്നീട് ഭക്തന്മാർ ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുള്ളൂ. പിന്നീട് ഭക്തന്മാർ എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭക്തിയുടെ സേവനം മാത്രമേ ഭക്തന്മാർ ആഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ എന്താണ്? ഭക്തിയുടെ സേവനം ഗൗരവമായി കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകുകയില്ലെന്ന് സാരം. അപ്പൊ സാധാരണ ഭക്തിയുടെ സേവനം ഗൗരവമായിട്ട് കണക്ക് കൂട്ടുന്നവർക്ക്, അവർക്ക് മാത്രമേ ഭഗവാൻ എന്ത് നൽകുന്നുള്ളൂ? ഭക്തിയുടെ സേവനം കൊടുക്കുള്ളൂ. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മഥുര മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുമെന്ന് തീർച്ചയാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ഗൗരവമായി കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകിയില്ലെന്ന് സാരം. അപ്പൊ അത് ഗൗരവമായിട്ട് സീരിയസ് ആയിട്ട് എടുക്കാത്തവർക്ക് ഭഗവാൻ എന്ത് നൽകില്ല? ഭഗവാൻ ആ ഭക്തി നൽകില്ല എന്ന് പറഞ്ഞു. ഭക്തിയുടെ സേവനം നൽകില്ല. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മഥുരാ മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുന്നു. അപ്പോ കാർത്തിക മാസത്തില് മഥുരാ മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്താണ്? വ്യക്തിപരമായിട്ട് സേവിക്കാൻ ഉള്ള അനുഗ്രഹവും ആര് നൽകാണ്? ഭഗവാൻ അവർക്ക് നൽകാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങൾ. ഭഗവാന്റെ തിരു അവതാരത്തെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഭവിഷ്യത്തുകളെ കുറിച്ചും പുരാണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ അവതരണത്തെ കുറിച്ച് പറയുന്ന ഉത്സവങ്ങളും ഭവിഷ്യങ്ങള് പ്രാധാന്യത്തെ കുറിച്ച് ഭവിഷ്യ പുരാണത്തിൽ പറയുന്നുണ്ട്. ഇതിനെ കുറിച്ചൊക്കെയാണ് ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഭവിഷ്യ പുരാണത്തിൽ പറയുന്നത്. ഭഗവാൻ ജനാർദ്ദനൻ അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ശേഷം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അപ്പൊ ഭഗവാൻ ജനാർദ്ദനൻ അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി നിഷൂദന അല്ലെ,
കേശി മഥന, ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ എന്താണ് പറയുന്നത്, ഭഗവാൻ അവതരിച്ച ദിവസം, ഭഗവാനെ പ്രസവിച്ച ദിവസം പറഞ്ഞു തരാനായിട്ട് അമ്മ ദേവകിയോട് പറയാണ്. കാരണം ഭഗവാൻ അവതരിച്ച ദിവസം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. കേശി മഥന, ഞങ്ങൾ പരിപൂർണമായും എന്താണ് അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിച്ചതാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ഞങ്ങളുടെ ലക്ഷ്യം. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിനുള്ള തെളിവാണ് ഭവിഷ്യ പുരാണത്തിലെ ഈ പ്രസ്താവം. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഭഗവാൻ എന്താണ്, വളരെ ഉത്സാഹം എന്നുള്ളതാണ്, ഭയങ്കര സന്തോഷാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. ഭൗതിക മാലിന്യങ്ങൾ. ഹരേഷ്ണ മാതാജി, ഹരേഷ്ണ, ഇവിടെ 3-4 ഗസ്റ്റുകൾ വന്നുണ്ട്, ഞാൻ ലീവ് ചെയ്യാനായിട്ടാ മാതാജി. ചെയ്തോളൂ മാതാജി, കുഴപ്പമില്ല കേട്ടോ. ഭക്തിപൂർവമുള്ള മൂർത്തിയാരാധനം. ആദിപുരാണം ഇങ്ങനെ പറയുന്നു: സദാ തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന് ഭക്തിയുടെ സേവനത്തിലുള്ള സൗകര്യങ്ങൾ ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്. ഒരു മിനിറ്റ്, ഇത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള മുക്തി അഥവാ വിമോചനമാണെന്ന് പറയുന്നത്. മുക്തി എന്ന് പറയുന്നത്, മുക്തി ലഭിച്ചവന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടതായിട്ട് വരുന്നില്ല. ആ നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത് ആത്മീയ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കാനാണ്. അതായത് ഭഗവാന്റെ വ്യക്തിഗത രൂപത്തിൽ അവസാനിപ്പിക്കാൻ വേണ്ടി അതിലേക്ക് പോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു. അപ്പൊ മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാള് അയാളുടെ സാധാരണ നില കൈവരിക്കുന്നതിനാണ് നമ്മൾ എന്ന് പറയുന്നത്, അതിന്റെ തുടക്കത്തിനാണ് നമ്മൾ മുക്തി എന്ന് പറയുന്നത്. അതായത് എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിൽ, സദാ ഭക്തിയുടെ സേവനത്തിൽ മുഴുകലാണ്. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദിപുരാണം പറയുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും സംതൃപ്തനാണ്. എങ്ങനെയാണെങ്കിൽ? ഭക്തിയുടെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ന് ആദിപുരാണത്തിൽ പറയുന്നുണ്ട്. ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയുപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഭക്തിയുപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവര്, അപ്പൊ ഇത്രയും ഭക്തി കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവര് അവരൊരിക്കലും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല. പക്ഷെ നമുക്ക് അങ്ങനെ തോന്നാം. നമ്മളിപ്പോ ശുദ്ധ ഭക്തന്മാരെ കാണുമ്പോൾ നമുക്ക് തോന്നാം അവരെന്താണ് ചെയ്യുന്നത്, അവര് ചെയ്യുന്നത് ഭൗതിക അവസ്ഥയിലാണ് നമുക്ക് തോന്നാം. പക്ഷെ അവരെങ്ങനെയാണ്, അവരങ്ങനെ ആയിരിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണത്. പക്ഷെ ഒരിക്കലും അവരെങ്ങനെ ആയിരിക്കില്ല, ഭൗതികതയിലായിരിക്കില്ല അവര് പ്രവർത്തിക്കുന്നത്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. എന്തുകൊണ്ടാണ്? വേദം എന്ന പദത്തിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിൽ ഉണ്ട്. അപ്പോ സഞ്ചിത ജ്ഞാനം എന്നാണ് വേദം എന്ന പദത്തിന്റെ അർത്ഥം. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ എന്തിലുണ്ട്? ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, ശുദ്ധവിജ്ഞാനീയം തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആത്മവിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണമായി വിശദീകരിച്ചിരിക്കുന്നു. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. വേദം എന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലത്തെയാണ് നമ്മൾ എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്.
ഫലദായിത്വമാണ് വൃക്ഷത്തിന് ആദരവ് നേടിക്കൊടുക്കുന്നത്. അപ്പൊ ഒരു വൃക്ഷത്തിന് ആദരവ് കിട്ടുന്ന എന്താണ്? അതിൽ നിന്ന് കിട്ടുന്ന ഫലത്തിനനുസരിച്ച്. പഴങ്ങളുടെ രാജാവായ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നത്. മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. ഇപ്പോ ആ മാമ്പഴം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, മാവാണ് വിലപ്പെട്ട വൃക്ഷമായിട്ട് കണക്കാക്കപ്പെടുന്നത്. മാമ്പഴം ആ വൃക്ഷത്തിൽ നിന്ന് കിട്ടുന്ന മഹത്തായ സമ്മാനമാണ് എന്ത്? മാമ്പഴം എന്ന് പറയുന്നത്. അതായത് വൃക്ഷത്തിന്റെ പക്വഫലമാണ് എന്ത്? അതേപോലെ തന്നെ ശ്രീമദ് ഭാഗവതം എന്ന് പറയണം. അപ്പൊ ഒരു വൃക്ഷത്തിന് ആദരവ് നേടിക്കൊടുക്കുന്നത് എന്താണ്? ആ വൃക്ഷത്തിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളുടെ അടിസ്ഥാനത്തില്. പഴങ്ങളുടെ രാജാവായിട്ട് മാമ്പഴത്തെ പറയാൻ കാരണം എന്താണ്? വൃക്ഷത്തിന്റെ ഒരു മഹത്തായ സമ്മാനമാണ് ആ മാമ്പഴങ്ങള്. അതുകൊണ്ടാണ് നമ്മള് അതിനെ പറയുന്നത്. വേദവൃക്ഷത്തിന്റെ പക്വഫലമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. പഴുത്ത കായ്കൾ ആദ്യം തത്തയുടെ ചുണ്ട് സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ ശുകദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്ത് നിന്ന് നിർഗളിച്ചതാകിയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. അപ്പൊ പഴുത്ത കായ്കള് ആദ്യം ആരാണ്? തത്തയുടെ ചുണ്ടുകൾ സ്പർശിച്ചത്. അപ്പൊ ഒരു മരത്തിലെ ഒരു വൃക്ഷത്തിലെ പഴുത്ത ഫലങ്ങള് ആദ്യം തത്തയുടെ ചുണ്ടുകൾ കൊണ്ട് സ്പർശിച്ചു കഴിഞ്ഞാല് എന്താണ്? അത് സ്വാദിഷ്ടമായിട്ട് മാറാണ്. അതുപോലെ തന്നെയാണ് ശുകദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്ത് നിന്ന് നിർഗളിച്ചതാണ് എന്ത്? ഭാഗവതം. അതുകൊണ്ട് അത് കൂടുതൽ ആസ്വാദികമായിട്ട് മാറി. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്നും താഴത്തെ ശിഖരങ്ങളിലേക്ക് ഇരിക്കുന്നവരിലേക്ക് പകർന്നു ഭൂമിയിൽ എത്തിയാൽ അത് പൊട്ടുകയില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകരുമ്പോൾ അത് തകരുന്നില്ല. അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെയാവണമെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടത് എങ്ങനെയാണ്? ഈ ശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം ഈ ജ്ഞാനം നേടേണ്ടത്. ഇത്തരം വിജ്ഞാനം ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്നും ശിഷ്യ ക്രമത്തിൽ നിന്നും നേടിയാലേ നേരെയാകൂ. അപ്പൊ ഈ ഇത്തരത്തിലുള്ള വിജ്ഞാനം എങ്ങനെയാണ് നേടേണ്ടത്? ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന്, ഇപ്പൊ ശ്രേഷ്ഠരായ ഗുരുക്കന്മാരിൽ നിന്ന്, അല്ലെങ്കിൽ ശിഷ്യ പരമ്പരാക്രമത്തിൽ നിന്നും നേടിയാലാണ് നമുക്കത് ശരിയായ രീതിയിൽ ഇത്തരത്തിലുള്ള ജ്ഞാനം കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എങ്ങനെയാണ് ആ ജ്ഞാനം നേടേണ്ടത്? ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെ ആയിരിക്കണം ഈ ഒരു ജ്ഞാനം നമ്മൾ നേടേണ്ടത്. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്ന് വേണം ഭാഗവതം പഠിക്കാനെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഭാഗവതം പഠിക്കണമെങ്കിലും എന്ത് വേണം? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്ന് വേണം ഭാഗവതം പഠിക്കാനായിട്ട്. ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. ഇപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുന്നതിനെ യോഗം എന്ന് പറയും. അതാണ് എന്ന് പറഞ്ഞ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നാണ് ഭാഗവതം എന്നുകൊണ്ട് അർത്ഥാക്കുന്നത്. അതുകൊണ്ട് ഭക്തനെ ചിലപ്പോൾ ഭാഗവതം എന്നും പറയാറുണ്ട്. ഭഗവാനിൽ ഭക്തിയുടെ സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിനും ഭാഗവതം എന്നാണ് പറയുന്നത്. ഭഗവാനില് ഭക്തിയുടെ സേവനമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥത്തിന് നമ്മൾ എന്ത് പറയും? ഭാഗവതം എന്ന് പറയും. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ അത് പഠിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണം ഇതാണ്. അപ്പൊ എന്തുകൊണ്ടാണ്? ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി അനുസരിക്കണമെങ്കിൽ, ആസ്വദിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭാഗവതം എന്നറിയപ്പെടുന്ന വ്യക്തി, അതായത് ഭഗവാനുമായിട്ട്, ഭാഗവതം എന്ന വ്യക്തി എന്ന് പറയുന്നതാണ് ആ ശിഷ്യ പരമ്പരയിലൂടെ വന്ന ആ രീതിയിൽ ഭാഗവതം പഠിപ്പിക്കുന്ന ഒരു പരമ്പരയിലുള്ള ഒരു ആചാര്യൻ. അങ്ങനെയുള്ള ആചാര്യനിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം? വേണം അത് പഠിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണം ഇത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് കേൾക്കേണ്ടത്, എന്ത് അറിയേണ്ടതും ഭാഗവതത്തെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ വലിയ ഭക്തനായി തീരുന്നുള്ളൂ എന്ന് ശുകദേവ ഗോസ്വാമി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ ആരെ കുറിച്ച് കേട്ടിരുന്നു? അച്ഛനിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു അല്ലെ? ഭഗവാനെ കുറിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. വ്യാസദേവന്റെ മകനാണ്. അപ്പൊ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം എന്താണ്? ശുകദേവ ഗോസ്വാമി
കേട്ടി ഭാഗവതം ആസ്വദിച്ചതിന് ശേഷം താൻ വലിയ ഭക്തനായി തീർന്നുള്ളൂ എന്നുള്ളത് ശുകദേവ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നയാൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. അപ്പൊ കൃഷ്ണാവബോധത്തില് പുരോഗതി നേടാനായിട്ട് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം? ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായുള്ള സംവാദത്തിലൂടെ വേണം എന്ത് ചെയ്യാനായിട്ട്? അത് ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയാണ് ഇവിടെ. ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം കുറയുണ്ടോ? സൂതഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധഭക്തന്മാരുടെ പരീക്ഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനക മുനി വിശദീകരിച്ചു. അപ്പോ സൂതഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധഭക്തന്മാരുടെ പരിഷത്തിൽ വെച്ചിട്ട് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യത്തെ കുറിച്ച് ആരാണ് വിവരിച്ചു കൊടുക്കുന്നത്? ശൗനക മുനി വിശദീകരിച്ചു കൊടുത്തു. ഭക്തന്മാരുമായി ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ഒരു നിമിഷം അങ്ങേക്ക് ആ ഒരു നിമിഷം വിലപ്പെട്ടതാണ്, അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. അപ്പൊ ഭക്തന്മാരുമായിട്ട് ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് എങ്ങനെയാണ്? ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. സർവ്വലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക പ്രവർത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. അപ്പൊ എന്താ പറയണത്? സർവ്വലോകങ്ങളിലേക്കും ഉയർത്തപ്പെടാൻ യോഗ്യനായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക പ്രവൃത്തികള് പോലും ആ നിമിഷത്തിനൊരിക്കലും സമാനമല്ല. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭാഗവതവുമായിട്ട് ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗവും ആഗ്രഹിക്കുന്നില്ല, പിന്നെ അതുപോലെ തന്നെ മുക്തിയും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കം സർവ്വതരത്തിലുമുള്ള ഭൗതിക സുഖങ്ങളെക്കാൾ ഉപരിയായ മൂല്യവത്താണ്. അപ്പൊ ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം എങ്ങനെയാണ്? സർവ്വതരത്തിലുമുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയായിട്ടുള്ളതാണെന്ന് പറയണത് ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള ഒരു സമ്പർക്കം എന്ന് പറയുന്നത്. ഭഗവാന്റെ തിരുനാമം. ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി ഭാഗവതത്തിൽ 2:1-11 ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് ഇങ്ങനെ പറയുന്നു: രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്നാണ്. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് നേടാവുന്ന ആ സത്ഫല ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാനിവിടെ. എന്തൊക്കെയാ പറയണത്? ഭഗവാനിൽ വിലയം മന്ത്രവാദികൾക്കും, അതായത് ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങള് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ജപം കൊണ്ട് തന്നെ അവർക്ക് ഇതൊക്കെ നേടാനായിട്ട് സാധിക്കുമെന്ന് പറയാണ്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ജപത്തിന്റെ ഗുണാണ് പറയുന്നത്. എന്തൊക്കെയാണ്? യോഗസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ യോഗികൾക്കും, പിന്നെ അതുപോലെ തന്നെ ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക്, ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്ക്, ഇവർക്കെല്ലാം എന്താണ് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ ആ ഫലം നേടാനായിട്ട് സാധിക്കും. നിർണീതം, അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ശുകദേവൻ ഉപയോഗിക്കുന്ന പദം. അപ്പൊ നിർണീതം എന്നാണ് പറയുന്നത്. നിർണീതം എന്ന് വെച്ചാൽ എന്താണ്? മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ശുകദേവൻ ഈ ഉപയോഗിക്കുന്ന പദം. ശുകദേവ മുക്താത്മാവാണ്. നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ഘട്ടത്തിലെത്തിയിരിക്കുന്നയാളെ ഫലകാംക്ഷയോടെയുള്ള പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗസാധനങ്ങളുടെയും പരീക്ഷണത്തിൽ വിജയം വരിച്ചവനായി കണക്കാക്കാമെന്ന് നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. അപ്പൊ ശുകദേവ ഗോസ്വാമി പറയുന്ന ഒരു മുക്താത്മാവാണ്. നിർണീതം എന്ന് വെച്ചാൽ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് അർത്ഥം.
നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഒരാളെ ഫലകാംക്ഷയോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങള്, അഭ്യൂഹങ്ങള്, അല്ലെങ്കിൽ യോഗ സാധനങ്ങള്, അല്ലെങ്കിൽ പരീക്ഷണങ്ങളിൽ വിജയം വരിച്ചവനായിട്ട് അയാളെ കാണാനായിട്ട് സാധിക്കില്ല. ആരെയാണ്? ശുകദേവ ഗോസ്വാമിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിജയം കൈവരിച്ചനായി കണക്കാക്കാമെന്നാണ് പറയുന്നത് കേട്ടോ. സോറി, സാധിക്കില്ല എന്നല്ല, കണക്കാക്കാമെന്ന് പറയാണ്. എങ്ങനെയുള്ള വ്യക്തി എന്ന് പറയുന്നത്? ഫലകാംക്ഷയോടുള്ള പ്രവർത്തനങ്ങളും അഭ്യൂഹങ്ങളുടെയും യോഗ സാധനങ്ങളുടെയും പരീക്ഷണയിൽ വിജയം കൈവരിച്ചവനെ നമുക്ക് ആ ലെവലിൽ കണക്കാക്കാൻ സാധിക്കും. വിജയം കൈവരിച്ചനായിട്ട് കണക്കാക്കാമെന്ന നിഗമനത്തിൽ സുഖദേവ ഗോസ്വാമി എത്താണ് ചെയ്യുന്നത്. ആദിപുരാണത്തിൽ കൃഷ്ണനും ഇതേ കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്. അദ്ദേഹം അർജുനനോട് പറയുന്നു, എന്റെ സർവാതിശിയായി നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനുമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലയ്ക്ക് വാങ്ങാൻ. അപ്പൊ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നത്? ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാനെ എന്താണ് എന്റെ സർവാതിശിയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെട്ടവനായിട്ട് കണക്കാക്കണം. അപ്പൊ ഭഗവാന്റെ നാമം ഏതൊരു സമയത്തും ജപിച്ചിരിക്കുന്നവന് എങ്ങനെയാണ് ഭഗവാനുമായിട്ട് സദാ ബന്ധപ്പെടുന്നവനായിട്ട് കണക്കാക്കുന്നു. അങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേകൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവമുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. അപ്പൊ അനേകം കാലം എന്താണ് ഭഗവാന്റെ ചുണ്ടുകളില് ഭഗവാന്റെ എന്താ പറഞ്ഞ ഭഗവാനെ അനേക ജന്മം ഭഗവാനെ ആരാധിച്ചിട്ടുള്ളവർക്ക് മാത്രമാണ്, കുറെ ജന്മങ്ങള് ഭഗവാനെ ആരാധിച്ചിട്ടുള്ളവർക്ക് മാത്രമാണ് എന്ത് പറ്റുന്നത്? ചുണ്ടില് ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാനും ഭഗവാന്റെ തിരുനാമം തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അനേക ജന്മങ്ങള് ഭഗവാന്റെ നാമം ഭഗവാൻ ആരാധിച്ചിട്ടുള്ളവർക്ക് മാത്രമാണ് ഹരേകൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ചുണ്ടുകളിൽ വരുള്ളൂ. അപ്പോ നമ്മളിപ്പോ നാമം ജപിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ്? നമ്മൾ കുറെ ജന്മം ഭഗവാൻ ആരാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിനൊരു വിധമായ ഭൗതിക മാലിന്യവും ഇല്ല എന്ന് പത്മപുരാണം പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതും പരിശുദ്ധവുമാണ് എന്ത്? ഭഗവാന്റെ നാമവും. അപ്പൊ അത് ഭൗതികമായിട്ടുള്ളതല്ല എന്ത്? ഭഗവാന്റെ നാമം. അതിന് ഒരുവിധമായ ഭൗതിക മാലിന്യവും അതിനില്ല എന്ന് പത്മപുരാണം പറയുന്നു. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാത്ത ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാൻ സാധിക്കില്ല. അപ്പൊ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കാത്ത ഒരാൾക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? തെറ്റുകുറ്റങ്ങൾ കൂടാതെ നാമം ജപിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ജപസമ്പ്രദായം സ്വീകരിക്കുന്നവന് സ്വയം പ്രവർത്തീകരിക്കാൻ അവസരം ലഭിക്കും. ഇതോടെ തെറ്റായ രീതിയിൽ നിന്ന് ജപിക്കാനാവുകയും ചെയ്യും. അപ്പോ ഈ ജപസമ്പ്രദായം സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ്? സ്വയം നമുക്ക് പവിത്രീകരിക്കാനായിട്ട് അവസരം കിട്ടും. പിന്നെ അത് മാത്രമല്ല, തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനായി നമുക്ക് സാധിക്കുകയും ചെയ്യും. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. അല്ലാത്തവർക്ക് ഹരേകൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ ജപിക്കാനത് സഹായിക്കും. അപ്പോ എങ്ങനെയുള്ളവരെയാണ് പ്രോത്സാഹിപ്പിക്കേണ്ടതെന്ന് പറയുന്നത് ഇവിടെ? ജപിക്കണമെന്ന്, മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും മഹാമന്ത്രം ജപിക്കണം. ഹൃദയം ശുദ്ധമാകുമ്പോഴാണ് നാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകുന്നത്. അല്ലാത്തവർക്ക് അതിന്റെ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരിട്ടുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണെന്ന് ഇവിടെ പറയുന്നത്. തെറ്റുകൂടാതെ അത് ജപിക്കാൻ ഇതുകൊണ്ട് നമ്മളെ സഹായിക്കും. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി മധുരാവാസം. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. അല്ലാത്തവർക്ക് ഹരേകൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആണ്. തെറ്റുകൂടാതെ ജപിക്കാൻ സഹായിക്കുക. അപ്പൊ
ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്ന് പറയുന്നത് എല്ലാവരും ഇത് ചെയ്യണം. മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ നാമം ജപിക്കേണ്ടതാണ്. ചൈതന്യ മഹാപ്രഭു ആണെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹൃദയം ശുദ്ധമാകുമ്പോഴാണ് എന്ത് വരുന്നത്, നാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാക്കാൻ സാധിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഭഗവാന്റെ നാമം ജപിച്ച് ഹൃദയം ശുദ്ധരായി കഴിഞ്ഞാൽ എന്താണ്, ഭഗവാൻ നമ്മളെ ഹൃദയത്തിൽ വന്നിരിക്കുകയാണ്. അല്ലാത്തവർക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അതീന്ദ്രിയമായ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നേരെയുള്ള, ഭഗവാന് വേണ്ടി ചെയ്യുന്ന ആ സേവന മനോഭാവത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലമല്ലാത്തവർക്ക് ലഭിക്കില്ല എന്നിവിടെ പറയാണ്. ബ്രഹ്മഭൂത ഘട്ട, അതായത് മുക്തിയിലെത്തിയ ശേഷവും ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാന് അതീന്ദ്രിയ സ്നേഹപൂർണമായ ഈ ഭക്തിയുടെ സേവനം നടത്തുക എന്നതാണ് ജീവിത ലക്ഷ്യം. അപ്പൊ ബ്രഹ്മഭൂത ഘട്ടത്തിലേക്ക് എത്താം. ബ്രഹ്മഭൂത ഘട്ടത്തിലെത്തിയ ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാൻ ഹരേഷ്ണ മധുരാവാസം അതല്ല മാതാജി, മധുര, ദ്വാരക തുടങ്ങിയ പുണ്യഭൂമികളിലെ വാസത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നുണ്ട്. അതാണ് പുസ്തകത്തിൽ കൊടുത്തേക്കുന്ന മാതാജി. മാതാജി നേരത്തെ പറഞ്ഞ പാരഗ്രാഫ് ഭഗവാന്റെ തിരുനാമം ഉരുവിടലാണ്. അടുത്ത് മധുരാവാസം തുടങ്ങുന്നത് പറഞ്ഞിട്ടില്ല അല്ലേ? അതെ, മധുര, ദ്വാരക തുടങ്ങിയ പുണ്യഭൂമികളിലെ വാസത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അതാണ്. അത് വെളിപ്പുറത്ത വരുന്നെന്ന് മനസ്സിലായി. എന്റെ ഹെഡ് അവിടെ പോയതാണെന്ന് അല്ലേ? അതെ. ഓക്കെ. ബ്രഹ്മഭൂത ഘട്ടത്തിലെത്തിയ ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പൊ ബ്രഹ്മഭൂത ഘട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുക്തിയിലെത്തിയ ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാന് അതീന്ദ്രിയ സ്നേഹപൂർണമായ ഈ ഭക്തിയുടെ സേവനം നടത്തുക എന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. നമുക്ക് ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഭഗവാന് അതീന്ദ്രിയ സ്നേഹപൂർണമായ ഭക്തിയുടെ സേവനം നടത്തുക എന്നതായിരിക്കണം ജീവിത ലക്ഷ്യം. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുര മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോ ഇത്തിരി സമയമെങ്കിലും മധുര മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ തന്നെ ഈ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. പത്മപുരാണം തുടരുന്നു. മധുര എന്ന പുണ്യഭൂമിയെ ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ആരാണ്? ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. അപ്പോ മധുരയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മധുര എന്ന് പറഞ്ഞ പുണ്യഭൂമി ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ആരാന്ന് ചോദിക്കുന്നത്. കാരണം ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങൾ സാധിക്കാനായിട്ട്, അഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കാനായിട്ട്, ഫലം ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ അഭിഷ്ടങ്ങൾ അല്ലെങ്കിൽ അഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കാനും, അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികൾക്ക്, ഭഗവാന്റെ ജ്യോതിസില് വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന യുക്തിവാദികളുടെ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എന്തിനു സാധിക്കും? മധുരയ്ക്ക് കഴിയുമെന്ന് പറയാണ്. അപ്പൊ മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. ഭഗവാനിൽ ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹവും മധുര സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ ഭഗവാനില് ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹവും ആര് സാധിച്ചു കൊടുക്കും? എങ്ങനെ സാധിക്കും? മധുര സാധിച്ചു കൊടുക്കും. വേദഗ്രന്ഥങ്ങൾ ഇങ്ങനെ പറയുന്നു: മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കുന്നു എന്നത് എത്ര അത്ഭുതകരമാണ്. അപ്പൊ മധുരയിലെ ഒറ്റ ദിവസം താമസിച്ചാൽ തന്നെ ഭഗവാനിൽ എന്തുണ്ടാക്കണം? അതീന്ദ്രിയമായ പ്രേമ മനോഭാവം ഉണ്ടാക്കാൻ സഹായിക്കുമെന്നതാണ് പറയുന്നത്. മധുര എന്ന ഈ പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. അപ്പൊ വൈകുണ്ഠത്തേക്കാൾ മഹത്തരമായിട്ടുള്ളതാണ് എന്ത്? മധുര എന്ന പുണ്യഭൂമി. അപ്പൊ മധുര എന്ന പുണ്യഭൂമിയുടെ പ്രത്യേകതകളാണ് നമ്മൾ ഈ കണ്ടത്.
എന്താണ് പറഞ്ഞത്? ഒന്ന് പറയണത് കർമ്മികൾക്ക് അവരുടെ സർവാഭിഷ്ടങ്ങളും അഭിലാഷങ്ങളും പിന്നെ സാധിക്കും. അതുപോലെ തന്നെ പരബ്രഹ്മത്തില് വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. പിന്നെ വന്നിട്ട് ഭക്തന്റെ ആഗ്രഹങ്ങള് മധുര സാധിച്ച് ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹം മധുര സാധിച്ചു കൊടുക്കും. പിന്നെ വേദഗ്രന്ഥങ്ങളിൽ എന്താ പറയണത്? മധുരയിലെ ഒറ്റ വാസം കൊണ്ട് തന്നെ ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാക്കാൻ സഹായിക്കുന്നെന്ന് വേദങ്ങളിലും പറയുന്നുണ്ട്. മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. അപ്പൊ അതാണ് 14ാമത്തെ ആൻസർ. പിന്നെ മാതാജി, ഈ മധുരയും വൃന്ദാവനും രണ്ടല്ലയോ? അതോ മധുരയിലാണോ വൃന്ദാവൻ വരുന്നത്? മധുരയില് വൃന്ദാവനത്തിന് കുറച്ചും കൂടി ദൂരമുണ്ട്. മധുര വേറെ സ്ഥലം ദൂരമുണ്ട് കുറച്ച്. എത്ര മണിക്കൂറുണ്ട് യാത്ര? അല്ല, ഞാൻ ചോദിച്ചത് ഈ മധുര ഡിസ്ട്രിക്റ്റിലല്ലേ വൃന്ദാവനം, അതോ വൃന്ദാവനം വേറെയാണോ? മധുര അല്ലല്ല, UP ഡിസ്ട്രിക്റ്റ് അല്ലേ വരുന്ന മധുരക്ക് വരുന്നത്? ആ, രണ്ടും സ്റ്റേറ്റ് ആണ് മാതാജി. ഇല്ല. മധുരയാണ് സ്റ്റേഷൻ നമ്മൾ ഇറങ്ങുക. സ്റ്റേറ്റ് UP അല്ലേ? UP ആണ് മാതാജി. UP മധുര. UP അല്ലേ അതെ. വരുന്നത്? UP. മധുരയിലാണ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വൃന്ദാവനിലേക്ക് 1.5 മണിക്കൂർ എടുക്കുക ബസ്സിന്. ദൂരമുണ്ട്. സ്റ്റേറ്റ് വരുന്നത് UP ആണ്. അതെ. എങ്ങനെയുള്ള ഭക്തനെ ഭഗവാനെ വിലക്ക് വാങ്ങാൻ സാധിക്കും? അതെങ്ങനെയാണ് പറഞ്ഞല്ലോ? ഏതാണ്? സർവാതിശായിയെ നാമം ജപിക്കുന്നു, സദാ ജ്ഞാനവുമായി ബന്ധപ്പെട്ടു എന്നൊക്കെ. ഭഗവാനെ വിലക്ക് വാങ്ങാൻ സാധിക്കുന്നത് എവിടെയായിരുന്നു? എൻ്റെ സർവാതിശായിയെ നാമം ജപിക്കുന്നവനും സദാ ജ്ഞാനവുമായി ബന്ധപ്പെടുന്നവനുമായി കണക്കാക്കപ്പെടും. നാമജപത്തിലായിരുന്നു അല്ലെ? ഇവിടെ പറയുന്നുണ്ട് എങ്ങനെയാണ് ഭഗവാനുമായിട്ട് എന്റെ സർവാതിശയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനുമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാൻ ഭഗവാനെ വിലക്ക് വാങ്ങാനായിട്ട് സാധിക്കും. നിർണീതം എന്ന വെച്ചാൽ എന്താ അർത്ഥമാക്കണത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. ഇനി ഇതിൽ ഏത് ക്വസ്റ്റ്യൻ നമ്മൾ പറയാൻ വിട്ടിട്ടുണ്ടാവാം? എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവതത്തിന്റെ സാരാംശം അത് പറഞ്ഞില്ലേ ഭക്തന്മാരിൽ നിന്ന് ഗ്രഹിക്കണമെന്ന് പറയുന്നത്? ഇതെല്ലാം പറഞ്ഞു പോയില്ലേ? ക്വസ്റ്റ്യൻസ് വന്നു പോയില്ലേ എല്ലാതും? ഇല്ല, പറഞ്ഞില്ലായിരുന്നു. ഇല്ല, 12. ഇപ്പൊ പറഞ്ഞു തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇല്ല, ക്ലാസ് എടുത്തപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഒന്നാമത്തെ ആൻസർ ഇതാണ്, രണ്ടാമത്തെ ആൻസർ എന്നൊക്കെ പറയില്ലേ. രണ്ടാമത്തെ മാത്രം പറഞ്ഞില്ല തോന്നുന്നു. ബാക്കി ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയി എന്നാണ് എന്റെ ഓർമ്മ. ഇല്ല, പാഠം 12 ഒന്നും പറഞ്ഞില്ല മാതാജി. 11 പറഞ്ഞു മാതാജി. 11 മാതാജി അങ്ങനെ പറഞ്ഞത്. 12 ഒന്നും പറഞ്ഞില്ല. 12 നീറ്റായിട്ടുള്ള ക്വസ്റ്റ്യൻ ഇട്ടത്. ക്വസ്റ്റ്യൻ ഇട്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ശിവൻ പാർവതിയോട് ക്വസ്റ്റ്യൻ പറഞ്ഞു. ഇപ്പോഴാ വന്നത് മാതാജി, ഈ കുറച്ച് മുമ്പാ വന്നത്. അതെ, ശരി. പക്ഷെ ഇത് അറിയുന്നതാണ്. കാരണം ഞാൻ അത് പറഞ്ഞപ്പോ സ്ട്രെസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ രീതിയിൽ ആ ക്വസ്റ്റ്യൻ നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അങ്ങനെ പോയി. കാരണം സമയം പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. ആത്മീയ ഗ്രന്ഥങ്ങൾ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ. മധുരവാസത്തെ കുറിച്ച് വാരാഹ പുരാണത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് എന്താണ്? മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിൽ ആകർഷിക്കാവുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും. മധുരയെക്കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവ്വ അഭിഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അല്ല, മധുരയെ കുറിച്ച് വരാഹ പുരാണത്തിൽ പറയുന്നത്. വരാഹ പുരാണത്തിൽ പറയുന്നത് എന്താണ്? മായയുടെ ശക്തിയിൽ ആകർഷകരാകും. 3 ലോകങ്ങളും തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന ഒറ്റ സ്പർശനം കൊണ്ട് ലഭിക്കുമെന്ന്. അത് തന്നെ. അത്ര എഴുതിയാൽ മതിയാവില്ലേ? മധുരയെ കുറിച്ചുള്ള ശ്രവണം, കീർത്തനം.
ലഭ്യമാകുന്നെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറഞ്ഞു. അത് വേണ്ട, അതിന് മുന്നേ വരെയുള്ള മതിയോ നോക്ക്. സ്പർശനം കൊണ്ട് ലഭിക്കും വരെ. പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് മധുര എന്ന പുണ്യഭൂമി കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കും. ഭക്തന്മാരെ സേവിക്കുന്നതിനെ കുറിച്ച് ശിവൻ പാർവതിയോട് പറഞ്ഞത് എന്താണ്? സാക്ഷാൽ പരമപുരുഷനെ സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നവരാണ് സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് ശ്രേഷ്ഠം. ശ്രേഷ്ഠം. അതിലും ശ്രേഷ്ഠമായിട്ടുള്ളത് പരമപുരുഷന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നതാണ്. ഭക്തന്മാരെ ആരാധിക്കുക, ഭഗവാനെ ആരാധിക്കുക അതിനേക്കാൾ ശ്രേഷ്ഠാണ് ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുക എന്നുള്ളത്. അതാണ് ശിവൻ പാർവതി ദേവിയോട് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 3:7-19 ഭഗവാൻ പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ദാസനായി തീരട്ടെ, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ ഭഗവത് പാദസേവനം സാധിക്കുന്നത്. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. അപ്പൊ ഭഗവാനോട് ഭക്തനിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അതെ, ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞെന്താണ്? ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. അപ്പം ഭഗവാനോട് ഭക്തിനിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ 1:9-33 പറയുന്നത് എന്താണ്? ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകാം. ഒരു ഭക്തനെ ദർശിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുത്താൽ ചെയ്താൽ തന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകാം. ഭക്തൻ എന്ന് പറയുന്നത് ആരെയാണെന്ന് അറിയാമോ? ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തനാണ്. ഭക്തന്മാരെന്ന് പറയുന്നത്, ഭക്തൻ എന്ന് ഉദ്ദേശിക്കുന്നതിന് ഒരേ ഒരു നിർവചനമുള്ളൂ. അത് ആരായിരിക്കും? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ ഭക്തന്മാരാണ് കേട്ടോ ഭക്തൻ എന്ന് പറയുന്നത്. മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിക്കുന്നത്, ശിവനെ അവരെ ആരാധിക്കുന്നവരല്ല ഭക്തൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭക്തൻ എന്ന് പറയുന്നത് ആരാണ്? ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇടപ്പം കൊടുക്കുകയോ ചെയ്താൽ പാപങ്ങളിൽ നിന്നും മുക്തനാകും. ഒരു ഭക്തന്റെ സ്മരണം പോലും ഒരുവനെ കുടുംബസഹിതം പറയണത്. അടുത്തത് ആദ്യ പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നത് എന്താണ്? എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാണ് യഥാർത്ഥ ഭക്തൻ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കാർത്തിക മാസത്തിലെ ഭക്തി സേവനം വിശദീകരിക്കുക. അത് അറിയാവുന്നതല്ലേ? ദാമോദര രൂപത്തിലാണ് ആരാധിക്കുന്നത്. യശോദ കയറുകൊണ്ട് ഉരുളിൽ കെട്ടിയ ആ രൂപം, അതാണ് ദാമോദര രൂപം എന്ന് പറയുന്നത്. ഭക്തന്മാർ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ടതാണ് ദാമോദര മാസം. അതാണ് കാർത്തിക മാസം എന്ന് പറയുന്നത്. കാർത്തിക മാസത്തില് മഥുരയിലോ വൃന്ദാവനത്തിലോ പോയി ഭക്തി സേവനം നടത്താം എന്നൊക്കെ പറയുന്നുണ്ട്. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷം എന്താണ്? കൽപ്പവൃക്ഷം വൈദിക ജ്ഞാനത്തിന്റെ ശ്രീമദ് ഭാഗവതം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഫലം ശുകദേവ ഗോസ്വാമിയുടെ നാവിൽ നിന്ന് വന്നത്. കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? ആഗ്രഹിക്കുന്നതെല്ലാം തരുന്നതാണ്. അതേപോലെ തന്നെയാണ് എന്ത്? ശ്രീമദ് ഭാഗവതം. നമുക്ക് അതുകൊണ്ടാണ് അതിനെ കൽപ്പവൃക്ഷം എന്ന് പറയാൻ, കൽപ്പവൃക്ഷത്തിന്റെ ഫലം എന്ന് പറയാൻ കാരണം. ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി തോന്നാൻ കാരണം എന്താണ്? അതാണ് ശുകദേവ ഗോസ്വാമിയുടെ ആദരങ്ങളിൽ നിന്ന്. മാതാജി, വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷം എന്താണ്?
ശ്രീമദ് ഭാഗവതം. ഭാഗവതം. ഭാഗവതം ക്ലാസ്സിൽ കയറാറില്ലേ? രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടോ? ആ അതിൽ ഭാഗവതം. ആ. അതാണ് ഞാൻ എത്ര ഇതായിട്ട് പറഞ്ഞത്. കാരണം ഇത് ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുള്ളല്ലോ എല്ലാവർക്കും. കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. എനിക്ക് കൊച്ചു മതി. അതെടുത്തിട്ട് കൊച്ചു വാങ്ങിച്ചോണ്ട് തരുമെങ്കിൽ വാങ്ങിച്ചോണ്ട് തരും. അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചോണ്ട് തരും. പിന്നെ എന്തുകൊണ്ടാണ് അതിന് സ്വാദിഷ്ടം ആസ്വദിക്കാൻ കാരണം, അല്ലെ? ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി തോന്നാൻ കാരണം എന്തുകൊണ്ടാണത്? ശുകദേവ ഗോസ്വാമിയുടെ മുഖത്തു നിന്ന് നിർഗളിച്ചത് കൊണ്ട് അത് കൂടുതൽ ആസ്വാദികരമായിട്ട് തോന്നാണ് പറയുന്നത്. കാരണം ശുഗം എന്ന് പറഞ്ഞാൽ എന്താണ്? തത്ത, അല്ലെ? തത്ത കൊത്തിയ പഴങ്ങൾക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും? മധുരം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് അതിന് അങ്ങനെ പറയണത്. ഭാഗവതം എന്നാൽ എന്താണ് അർത്ഥം? ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ് ഭാഗവതം. ഭഗവാനുമായി ബന്ധപ്പെട്ടത് ഭാഗവതം. എന്തുകൊണ്ടാണ് കൃഷ്ണാവ ബോധത്തിൽ നിന്നായിരിക്കും, അല്ലെ? പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവതത്തിന്റെ സാരാംശം ഭക്തരിൽ നിന്ന് ഗ്രഹിക്കണമെന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ഇവിടെ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവതത്തിന്റെ സാരാംശം ആരിൽ നിന്നും? ഭക്തന്മാരിൽ നിന്നും കേൾക്കണമെന്ന് പറയാനായിട്ട് കാരണം എന്തുകൊണ്ടാണ്? ഭക്തന്മാര് അവർക്കൊരു തൊഴിലല്ല അത്. ഭക്തന്മാരത് പരമ്പരയിലൂടെ വന്നവര്, അത് അവരൊരു സേവനമാണ്. മറ്റുള്ളവർ അതൊരു തൊഴിലാക്കിയാണ് ജീവിക്കുന്നത്, അല്ലേ? അതെ, അതാണ് കാരണം. പക്ഷെ നമ്മളിവിടെ എവിടെ കാണിക്കുന്നത്? പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്നും താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്നവരിലേക്ക് പകർന്ന് ഭൂമിയിലെത്തിയാൽ അത് പൊട്ടുകയില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യം ഇതുപോലെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. അത് തന്നെ മാതാജി. എവിടെയാണ്? 136 പേജില് ആദ്യത്തെ പാരഗ്രാഫ്. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടുന്നത്. പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന അതിലെല്ലാം അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട് ഭാഗവതം എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവത സാരാംശം ഭക്തന്മാരിൽ നിന്ന് ഇവിടെ പറയുന്നുണ്ട്. രണ്ടാമത്തെ പാരഗ്രാഫില് നടുക്ക് വന്നിട്ട് ഭഗവാൻ ഭക്തിയുടെ സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിന് ഭാഗവതം എന്നാണ് പേര്. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ അത് പഠിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണം ഇതാണ്. മുക്തന്മാർക്കും രുചിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. അമ്മയുടെ ഗർഭത്തിൽ വെച്ചു തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ വലിയ ഭക്തനായി തീർന്നുള്ളെന്ന് ശുകദേവ ഗോസ്വാമി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന ആൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുമായുള്ള സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. കണ്ടോ? അതാണ് എഴുതുന്നത് കേട്ടോ. നിർണീതം എന്താണ്? മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. എങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാനായിട്ട് സാധിക്കും? ഭഗവാന്റെ സർവാതിശായ നാമം ജപിക്കുന്നവൻ ജ്ഞാനവുമായി ബന്ധപ്പെടുന്നവൻ കണക്കാക്കപ്പെടുന്നു. പുണ്യഭൂമിയുടെ പ്രത്യേകത അത് ലാസ്റ്റത്തെ നമ്മളിപ്പോ പറഞ്ഞത് അല്ലെ? നേരത്തെ 3-4 പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?